എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നലത്തെ മൂന്നാർ ട്രിപ്പിൻ്റെ വീഡിയോൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ടാണ് ഈ വീഡിയോ വരുന്നത്. അപ്പം മൂന്നാറിൽ നിന്ന് നമ്മൾ പെട്ടെന്ന് തന്നെ കാര്യമായിട്ടൊന്നും കാണാൻ നിൽക്കാതെ ഇറങ്ങിയെന്ന് പറഞ്ഞു. നേരെ നമ്മൾ വന്നത് തേക്കടിക്കാണ്. തേക്കടിയിൽ നമ്മൾ വന്ന് താമസിച്ച റിസോർട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ റിസോർട്ടിൽ വന്ന് താമസിച്ചിട്ട്. കാണുമ്പോൾ തന്നെ അറിയാം നിങ്ങൾക്ക് നല്ല ഭംഗിയുള്ളൊരു റിസോർട്ടാണ്. അതിൻ്റെ പേര് റേഞ്ചർവുഡ് നേച്ചർ കാസിൽ എന്നാണ്. പ്രകൃതിയോട് ഇണങ്ങി നല്ല ഭംഗിയായിട്ടുള്ളൊരു റിസോർട്ടാണ്. മൊത്തത്തിൽ വുഡിൻ്റെ ഒരു ഫർണിഷിംഗ് ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ നമുക്ക് ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞത് ഈ ഒരു റിസോർട്ടിലെ ഏത് റൂമിൻ്റെ ബാൽക്കണിയിൽ നിന്ന് നോക്കിയാലും നമുക്ക് കാണാൻ പറ്റുന്നത് കാടാണ്. അപ്പോൾ മൃഗങ്ങളെ കാണാനും എല്ലാം ഉള്ള സൗകര്യം അവിടെ ഉണ്ട്. നമ്മൾ പോയപ്പോൾ നമ്മൾ കാട്ടുപോത്തിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ആവശ്യം എന്ന് പറയുന്നത് പൂള് വേണമെന്നുള്ളതായിരുന്നു. അതുകൊണ്ടാണ് ഈ റിസോർട്ടിലേക്ക് വന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ ആവശ്യമായിരുന്നു പൂളിൽ കളിക്കണം എന്നുള്ളത്. അതിനു വേണ്ടിയാണ് ഞങ്ങൾ ഈ റിസോർട്ട് എടുത്തത്. എന്തായാലും ഞങ്ങൾക്ക് വെർത്തായിരുന്നു എന്ന് തന്നെ പറയാം. നല്ലൊരു റിസോർട്ടാണ്. നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ബുധനാഴ്ച വൈകിട്ടോടെയാണ് ഞങ്ങൾ തേക്കടി എത്തിയത്. അപ്പോൾ തേക്കടിയിൽ എത്തിയത് റൂമൊക്കെ എടുത്തിട്ട് എല്ലാവരും സ്വിമ്മിംഗ് പൂളിൽ കളിക്കാൻ വേണ്ടി ഇറങ്ങുമായിരുന്നു കുട്ടികളൊക്കെ. അവരുടെ ഏറ്റവും വലിയ ഉദ്ദേശം എന്ന് പറയുന്നത് അത് തന്നെയായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ റിസോർട്ടിൽ റൂം എടുത്തത്. അപ്പോൾ അവിടുത്തെ റൂമുകൾക്കൊക്കെ ഓരോ പേരുകൾ ഇങ്ങനെ കണ്ടു. അതൊക്കെ എനിക്ക് തോന്നുന്നു ഇടുക്കിയിലെ ഓരോ സ്ഥലങ്ങളുടെ പേരുകളാണെന്ന്. അപ്പോൾ ഞങ്ങളുടെ റൂം എന്ന് പറയുന്നത് ഈ പൂളിനോട് നേരെ ഓപ്പോസിറ്റ് സൈഡായിട്ടുള്ള റൂമുകളായിരുന്നു. നല്ല സൗകര്യങ്ങളുള്ള റൂമുകളായിരുന്നു. അപ്പോൾ ഞങ്ങളെടുത്ത റൂം നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല വിശാലമായ റൂമുകളായിരുന്നു എല്ലാ റൂമുകളും. റൂമിലെ ഫർണിഷിങ്ങും എല്ലാം മരം കൊണ്ടുള്ളതായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ റൂമാണ്.
മറ്റൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് യൂസ് ചെയ്യാൻ അവിടെ ജിം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും നന്നായി ആ ജിമ്മൊക്കെ യൂസ് ചെയ്തു. പിന്നെ നമ്മുടെ ഇൻഡോർ ഗെയിംസ്, ക്യാരംസ്, അങ്ങനെ പലതരത്തിലുള്ള ഗെയിംസും അവിടെ ഉണ്ടായിരുന്നു. പിന്നെ രാത്രി നമുക്ക് വേണ്ടിയിട്ട് അവർ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫുഡും അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ മറ്റൊരു അട്രാക്ഷനാണ് ഈ ട്രീ ഹൗസ്. മരത്തിൻ്റെ മുകളിൽ താമസിക്കാനുള്ള സൗകര്യവും എല്ലാം അവിടെ ഉണ്ട്. അപ്പോൾ തേക്കടിയിലെ ഞങ്ങളുടെ ഈ റിസോർട്ടിലത്തെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല കസ്റ്റമർ സർവീസും എല്ലാം ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആർക്കെങ്കിലും ഈ റിസോർട്ടിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. താങ്ക്